നമസ്കാരം. മഴക്കെടുതിയുടെയും വളരെ വലിയ ഒരു പ്രളയത്തിൻ്റെയും മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിനു മുൻപ് 2018 മഹാപ്രളയം നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ആ മഹാപ്രളയത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കരകയറാത്ത, ഇപ്പോഴും കരകയറാത്ത ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴും ഈ കേരളത്തിലുണ്ട്. അപ്പോഴാണ് നമ്മൾ മറ്റൊരു പ്രളയം കൂടി നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ആ ഒരു സമാന സാഹചര്യത്തിൽ നമ്മൾ ഇപ്പോഴും നിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സമാന സാഹചര്യത്തിൽ 8 ഡാമുകൾ, ഇടുക്കി അടക്കമുള്ള 8 ഡാമുകൾ ഇപ്പോൾ തുറന്നുവിട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കേരള ജനത എത്രമാത്രം ആശങ്കപ്പെടേണ്ടതുണ്ട്. സർക്കാർ പറയുന്നുണ്ട് ജാഗ്രത മാത്രം മതിയെന്ന്. പക്ഷേ എത്രമാത്രം ജാഗ്രത നമുക്ക് കാട്ടേണ്ടതുണ്ട്, എത്രമാത്രം ആശങ്കാകുലരാണ് നമ്മൾ, ഇതിനെക്കുറിച്ചൊക്കെ നമുക്കിന്ന് ചർച്ച ചെയ്യാം. കഴിഞ്ഞ 2018 മഹാപ്രളയം പോലും റിപ്പോർട്ട് ചെയ്ത ആളാണ് സനോജി. തത്വമയി ന്യൂസിൻ്റെ തുടക്ക കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഈ ഒരു പ്രളയ സാധ്യത എങ്ങനെയാണ് സനോജി നോക്കിക്കാണുന്നത്? അനിരുദ്ധ് ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആശങ്കപ്പെടേണ്ടതുണ്ടോ എന്നത് തന്നെയാണ് ആദ്യത്തെ ചോദ്യം. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആശങ്ക വേണ്ട എന്ന് തന്നെയാണ് നമ്മുടെ അധികാരികൾ പറയുന്നത്. അതുപോലെ നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ചും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. കാര്യം അത് നമ്മൾ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. 2018 സമാനമായ ഒരു അന്തരീക്ഷമല്ല ഇക്കുറി ഈ ഡാം തുറക്കുന്നത് എന്ന് തന്നെയാണ് ഇതിലാദ്യം നമുക്ക് പറയേണ്ടി വരുന്നത്. അന്ന് എല്ലാ മാർഗവും അടഞ്ഞതിന് ശേഷം ഡാമുകളൊക്കെയും നിറയാൻ വേണ്ടി കാത്തു നിന്നതിന് ശേഷമാണ് നമ്മൾ, മാത്രമല്ല ഒരു മുന്നറിയിപ്പും കൂടാതെ പാതിരാത്രി, പാതിരാത്രിയാണ് പമ്പ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പാതിരാത്രിയാണ് വെള്ളം കയറുന്നത്. അങ്ങനെയാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പോലും പലർക്കും മാറാനുള്ള ഒരു സമയം പോലും കിട്ടില്ല. ഉറങ്ങിക്കിടന്നവർ ഉറങ്ങിയിരിക്കുമ്പോൾ കാണുന്ന കാഴ്ച വെള്ളത്തിന്റെ നടുവിൽ. മാത്രമല്ല മണിയാശാൻ ഫേസ്ബുക്കിൽ കൂടി രാത്രി 12 പോസ്റ്റ് ഇട്ടിട്ടാണ് ഇത് അറിയിച്ചത്. അതെ അതെ. അപ്പം ഒട്ടും ആശാസ്യമല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഒട്ടും ഫോർമൽ അല്ലാത്ത രീതിയിലാണ് അന്ന് ഇതിന്റെ അറിയിപ്പുകളും കാര്യങ്ങളും ഒക്കെ വന്നിരുന്നത്. കാര്യം ഈ കേരളം ഒരു 100 ഇപ്പുറമാണ് അന്ന് ഒരു വലിയ പ്രളയത്തെ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു മാനേജ്മെന്റ് സിസ്റ്റം, ഡിസാസ്റ്റർ മാനേജ്മെന്റ് സിസ്റ്റം എത്ര കണ്ട് ഉണർന്ന് പ്രവർത്തിക്കണം എന്നുള്ള കാര്യത്തിലൊക്കെ ഭരണ വർഗത്തിന് വന്ന് വലിയ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. ഒരു തയ്യാറെടുപ്പുകളും ഉണ്ടായിരുന്നില്ലായിരുന്നു. ഇപ്പോൾ ഫേസ്ബുക്കിലെങ്കിലും തമാശയായി പറയുന്നതനുസരിച്ചാണെങ്കിൽ പിണറായി വിജയൻ 2 എത്തുമ്പോൾ ഒന്ന് എക്സ്പീരിയൻസ്ഡ് ആയി എന്ന് പറയേണ്ടി വരും. കാര്യം ഒരു പ്രളയത്തെ അഭിമുഖീകരിച്ച് കഴിഞ്ഞു, പക്ഷേ അപ്പോൾ 2 പ്രളയം വരുമ്പോൾ എങ്ങനെയാണ് ഇതിനെ നേരിടേണ്ടതെന്നുള്ള ഒരു ഒരു അനുഭവ പാഠം ആ ഒരു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ലഭിച്ചിരുന്നു. അതെ അതെ അതെ. പക്ഷെ ഇത് എവിടെയൊക്കെ എത്രത്തോളം പ്രാക്ടിക്കലായി ഇവർക്ക് ചെയ്യാൻ പറ്റി എന്ന് നമ്മൾ ശ്രമിക്കുമ്പോഴാണ് വീണ്ടും നമുക്ക് ഞെട്ടലുണ്ടാക്കുന്നത്. കാര്യം ഇത് 2018 മഹാപ്രളയത്തിൽ നിന്ന് എന്ത് പാഠമാണ് ഉൾക്കൊണ്ടതെന്ന് ചോദിച്ചാൽ ഇതുവരെ ഒരു ചുക്കും ചെയ്യാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നതാണ് പരമമായ സത്യം. ഈ 2018 പ്രളയം അന്ന് തത്വമയി ന്യൂസിന്റെ തുടക്കമാണ്. ഈ 2018 തുടക്ക കാലഘട്ടത്തിൽ അന്ന് തത്വമയി ന്യൂസ് പിച്ച വെച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷെ അന്ന് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോഴും നമുക്ക് ആദ്യം ലഭിച്ച ചില സൂചനകൾ, അത് വെറും ഡാം തുറക്കുന്നു അല്ലെങ്കിൽ ഷട്ടറുകൾ ചിലത് മാത്രം തുറക്കുന്നു എന്ന തരത്തിലുള്ളതായിരുന്നു. ഡാമുകൾ നിറഞ്ഞതുകൊണ്ട് മാത്രം തുറക്കുന്നു, ആശങ്കപ്പെടേണ്ടതില്ല എന്നൊരു സാഹചര്യത്തിൽ തന്നെയാണ് ആദ്യ മെസ്സേജുകൾ അന്നും വന്നത്. ഇക്കുറി പക്ഷേ നമുക്ക് ആ ഒരു സന്ദേശങ്ങളെ മുഖവിലേക്ക് എടുക്കേണ്ടതായിട്ട് വരും. കാര്യം ഈ പ്രാവശ്യം കൃത്യമായ ഒരു പ്ലാനിങ് അതിന് പിന്നിലുണ്ടായിരുന്നു ഡാം തുറക്കുന്ന കാര്യത്തിൽ. അല്ലാതെ വെള്ളപ്പൊക്കം വരാനുള്ള പ്ലാനിങ് ഒന്നും ഇതുവരെയും നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതൊരു തികഞ്ഞൊരു പരാജയം തന്നെയാണ്. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പേ നമ്മൾ സംസാരിക്കേണ്ടത് ഈ ആവർത്തിച്ചു വരുന്ന ദുരന്തങ്ങളിൽ എന്തുകൊണ്ടാണ് നമ്മുടെ അധികാരികൾ, അതിപ്പോൾ ഇടതുപക്ഷ സർക്കാരായാലും വലതുപക്ഷ സർക്കാരായാലും മാറി മാറി വന്ന സർക്കാരുകൾ ഇതിൽ നിന്നും ഒരു പാഠം ഉൾക്കൊള്ളാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ ഇത് ഇപ്പോൾ UDF ആണ് കേരളം ഭരിച്ചിരുന്നതെങ്കിൽ, കഴിഞ്ഞ ഇലക്ഷന് ഭരിച്ചിരുന്നതെങ്കിൽ കൃത്യമായി LDFന് അവരുടെ മേൽ പഴിചാരാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുമായിരുന്നു, സുവർണാവസരം. ഇതിപ്പോൾ LDF തന്നെ തുടർ ഭരണത്തിലേക്ക് വരുന്നത് കൊണ്ട് മാത്രമാണ് പല കാര്യങ്ങളും മൂടി വെച്ചുകൊണ്ട്, അവരുടെ ഭാഗത്തുണ്ടായ തെറ്റുകളെ മൂടി വെച്ചുകൊണ്ട് അത് കവറപ്പ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ദൈവാധീനം കൊണ്ട് ഇതുവരെ വലിയ അനിഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ല. കോട്ടയത്ത് കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടൽ ഉണ്ടായി, ഒരു വലിയ നഷ്ടമുണ്ടായി, 27 പേരാണ് മരിച്ചത്. അതൊന്നും ഒരിക്കലും നികത്താകാനാകാത്ത നഷ്ടം തന്നെയാണ്. അത് തുടക്കത്തിൽ നിർത്തുകയാണെങ്കിൽ ഈ ഡാം തുറന്നു വിട്ടതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ എന്തെങ്കിലും സംഭവിക്കുമോ ഇല്ലയെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. കാര്യം ഇതിന്റെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ജലം എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ. ഇന്ന് രാത്രിയോടുകൂടി മാത്രമാണ് പെരിയാർ ഭാഗങ്ങളിലൊക്കെ, ആലുവ ഭാഗം, കാലടി ഭാഗത്തൊക്കെ വെള്ളം എത്തിച്ചേരുന്നത്. അതുമാത്രമല്ല മറ്റൊരു വലിയ ആശങ്കയായി നിലനിൽക്കുന്നത് വീണ്ടും മഴയുടെ ഒരു അലർട്ട്.
കേരളത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിലും അടുത്ത രണ്ട് ദിവസങ്ങളിൽ തീവ്രമഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പറയുന്നു. പ്രത്യേകിച്ചും ഈ പറഞ്ഞ എറണാകുളം പത്തനംതിട്ട ജില്ലകളിലൊക്കെ തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും അറിയാൻ കഴിയുന്ന അവരുടെ സൂചനകൾ നൽകുന്നത്. എന്തായാലും ജനങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ജാഗ്രതയോടെ ഈ ഒരു ഘട്ടത്തെ അഭിമുഖീകരിക്കുക എന്നത് തന്നെയാണ്. കൃത്യമായി സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ രണ്ടാമത്തെ ഒരു അടിയാണ്. കാര്യം ഒരു മഹാമാരിയിൽ നിന്നും നമ്മൾ കരകയറി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്ക് ടു നോർമൽ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം സാധാരണ നിലയിലേക്ക് സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മറ്റ് ബിസിനസ് സംരംഭങ്ങളൊക്കെ അതിൻ്റെ പഴയ പാതയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഓർക്കാപ്പുറത്ത് ഇരുട്ടടി കിട്ടിയതുപോലെ വീണ്ടും ഒരു പ്രളയം കേരളത്തിന്റെ മേൽ വന്ന് വലിയ പാദമായി പതിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് കോവിഡിൽ നിന്നും ഇതുവരെ മുക്തി നേടിയിട്ട് പോലുമില്ല. അതെ അതെ. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് അത് തന്നെയാണ്. ഈ ഒരു സമയത്ത് രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എങ്ങനെ ഈ ഒരു ഘട്ടത്തെ നമുക്ക് അഭിമുഖീകരിക്കാം, അതിനുശേഷം നമ്മൾ വിശദമായി ചർച്ച ചെയ്യണം ഇനിയും കേരളത്തിൽ. കാര്യം കേരളം ഇപ്പോൾ ഓൾറെഡി ഇത്തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളുടെ ഒരു കേന്ദ്രമായി. നമ്മൾ പണ്ട് ഈ ഉത്തരാഖണ്ഡിലാണ് മലയിടിച്ചിലും വെള്ളപ്പാച്ചിലും മേഘ വിസ്ഫോടനമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സമാനമായ ഒരു അന്തരീക്ഷം തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഹിമാലയം ദുർബലമാണ്, ഒട്ടും കട്ടിയില്ലാത്ത മലയാണെന്ന് അന്നൊക്കെ നമ്മൾ പത്രങ്ങളിലും മറ്റും വായിക്കുമ്പോഴും നമ്മൾ അഭിമാനം കൊണ്ടിരുന്നത് നമ്മുടെ പശ്ചിമഘട്ട മലനിരകളെ ബാധിക്കില്ല, അത് വളരെ ദൃഢമാണ്, അത്ര പെട്ടെന്ന് ഇടിയുന്നതൊന്നുമല്ല. പക്ഷേ അവിടെയാണ് 2013 ഗാഡ്ഗിൽ റിപ്പോർട്ട്, മാധവ് ഗാഡ്ഗിൽ അന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മൾ വീണ്ടും ഓർമ്മയിലേക്ക് കൊണ്ടുവരേണ്ടത്. അന്ന് അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: അധിക കാലമൊന്നും വേണ്ട കേരളത്തിന് ഇത്തരത്തിൽ വലിയ ഒരു ദുരന്തങ്ങളെ അഭിമുഖീകരിക്കാൻ. ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാകും വെറും 5-6 വർഷം മതിയെന്ന് വ്യക്തമായി തന്നെ പറഞ്ഞു. വ്യക്തമായി അദ്ദേഹം പറഞ്ഞിരുന്നു. അത് കൃത്യമായി തന്നെ ബാധിച്ചിരിക്കുന്നു. ഇതിന് നമ്മൾ പഴി പറയേണ്ടത് ആരെ എന്ന് ചോദിച്ചാൽ അതൊരു വലിയ കുഴക്കുന്ന ചോദ്യമാണ്. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാനേ ഈ ഒരു അവസരത്തിൽ ഇത് പറ്റുകയുള്ളൂ. ആ പഴിചാരൽ അതുകൊണ്ട് നമുക്ക് മാറ്റിവെക്കാം. പക്ഷേ ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് കേരളം സുരക്ഷിതമായ ഒരു സ്ഥലമാണോ? ഇത്തരം പ്രകൃതിക്ഷോഭങ്ങളിൽപ്പെട്ട് തകർന്നടിഞ്ഞു പോകുന്ന ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നുള്ള ഒരു ദുഃഖസത്യം. ഇത് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു ആശങ്കയായി നമുക്ക് നിൽക്കുന്നത് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സുരക്ഷാ ഭീഷണിയാണ്. ഈ പറഞ്ഞതുപോലെ പശ്ചിമഘട്ടം ഇടിയില്ല എന്നൊക്കെ നമ്മൾ ഊറ്റം കൊണ്ടിരുന്നു. ഇപ്പൊ പശ്ചിമഘട്ടത്തിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ പണ്ടങ്ങോണ്ടോ ആരോ പണിത ഒരു ഡാം, കൃത്യമായി അതിന്റെ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷനെ കുറിച്ച് വ്യാഖ്യാനിക്കാൻ പോലും കഴിവുള്ളവരാർക്കും അറിയില്ല. അപ്പോൾ ആ ഒരു ഡാം അവിടെ നിൽക്കുന്നത് എന്തോ ശക്തിയുടെ ഒരു മായാവലയം പോലെ അത് അവിടെ നിൽക്കുന്നു. ഏത് നിമിഷവും അതും ഒരു വാട്ടർ ബോംബായി കേരളത്തിന്റെ മുകൾ നിൽപ്പുണ്ട്. 44 നദികളാൽ സമ്പന്നമാണ് നമ്മുടെ കേരളമെന്ന് എപ്പോഴും നമ്മൾ അഭിമാനം കൊള്ളും. അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് ഈ 44 നദികളും അവരുടെ രൗദ്രഭാവം കാണിക്കുമ്പോൾ അതിൽ പെട്ടുപോകുന്നതും നമ്മൾ കേരള സംസ്ഥാനത്തിലെ ജനങ്ങൾ തന്നെയാണ്. ഇവിടെയാണ് പ്രകൃതിയെ എത്രത്തോളം നമ്മൾ സംരക്ഷിക്കുക അല്ലെങ്കിൽ പ്രകൃതി സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്നുള്ള നമ്മൾ കുട്ടി കൊച്ചു ക്ലാസ്സുകളിൽ പോലും പഠിച്ചു വരുന്ന പാഠങ്ങൾക്ക് പ്രസക്തി കയറുന്നത്. നമ്മുടെ ഭാവി തലമുറയെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് പറയാം പണ്ടിങ്ങനെ മലയും കാടും കുന്നുമൊക്കെ ഉണ്ടായിരുന്ന ഒരു കേരളം നമുക്ക് ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും അവരോട്. ഭാവിയിൽ ഇതൊന്നും കാണിച്ചു കൊടുക്കാൻ കുന്നുകളും മലകളും ഒന്നും ഇല്ല. ഈ കോട്ടയത്തൊക്കെ കഴിഞ്ഞ ദിവസം കണ്ട ദൃശ്യങ്ങൾ അത്രയും ഭീതിജനകമായ ദൃശ്യങ്ങളാണ്. ഒരുപക്ഷെ ദൃശ്യമാധ്യമങ്ങളിൽ പലരും അതിലെ ഭീകരമായ ദൃശ്യങ്ങൾ ഇനിയും പുറത്തു വിട്ടിട്ടില്ല. കാര്യം അതൊരു സെൻസർഷിപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ കണ്ടോണ്ട് നമുക്കത് കൃത്യമായിട്ട് അറിയാം അവിടുത്തെ ഒരു ഭീതിജനകമായ കാഴ്ച എത്രത്തോളമായിരുന്നു എന്ന്. 2018 മഹാപ്രളയത്തിന് ശേഷമാണ് 19 കവളപ്പാറയിൽ ഇതുപോലെ ഒരു ഉരുൾപൊട്ടലുണ്ടായത്. 2020 ഉരുൾപൊട്ടലുണ്ടായി. അപ്പൊ ഈ ഉരുൾപൊട്ടൽ അതുപോലെ വെള്ളപ്പൊക്കം, ഡാം തുറന്നു വിടുമ്പോഴുണ്ടായ അതിപ്രളയം, ഇതൊക്കെ കേരളം ഇപ്പോൾ തുടർച്ചയായി അനുഭവിച്ചു. സാധാരണ കാഴ്ചയും അറിയാം. അതെ അതെ. 2017 ശേഷം ഒരുപക്ഷെ കേരളത്തിന് ഈ മഴയുടെ ഭീതി ഒഴിഞ്ഞ ദിനങ്ങളില്ല. മഴയെ ആഘോഷമാക്കിയിരുന്നവരായിരുന്നു കേരളീയർ നമ്മൾ. മൺസൂൺ കാലമൊക്കെ വളരെ ആഘോഷമായി കൊണ്ടാടിയിരുന്നവരായിരുന്നു നമ്മൾ. പക്ഷേ ഇപ്പോൾ മഴ എന്ന് കേട്ടാൽ അതിന് ഭീതി എന്നുള്ളൊരു അർത്ഥം കൂടി കേരളത്തിലുള്ള ജനങ്ങളുടെ മനസ്സിലേക്കുണ്ട്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ പ്രകൃതിക്ഷോഭത്തിൽ ഒരിക്കൽ പെട്ടുപോയവരുടെ ഒരു മാനസികാവസ്ഥ അത് നമുക്ക് കൃത്യമായി ഊഹിക്കാമെന്നുള്ളതേ ഉള്ളൂ. ഈ നേരത്തെ ആമുഖത്തിൽ അനിരുദ്ധൻ പറഞ്ഞതുപോലെ 2018 മഹാപ്രളയത്തിൽ നിന്ന് പോലും മുക്തി നേടിയിട്ടില്ലാത്തവരാണ് ഇപ്പോൾ വീണ്ടും ഒരു പ്രളയത്തെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് എന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. പക്ഷേ അവിടെയും നമുക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുന്നത് ഇതിനൊക്കെ ഉത്തരവാദി ആര് എന്നുള്ളതാണ്.
അതിന് കൃത്യമായി ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആരുമില്ല എന്നുള്ളത് തന്നെ. പരസ്പരം പഴിചാരി രക്ഷപ്പെടാൻ എല്ലാവരും ഉണ്ടാകും. അവരവരുടെ ഭരണകാലത്ത് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാവരും ഉണ്ടാകും. ഇപ്പോഴും നടക്കുന്നതാണ്. ഈ നിമിഷം നമ്മൾ പറയുമ്പോഴും എങ്ങനെയെങ്കിലും ഇന്നും നാളെയും ഈ റെഡ് അലർട്ട് കഴിയുന്നത് വരെ ഇതിനെ ഒന്ന് മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഭരണാധികാരികളുടെ ഉള്ളിൽ ഉള്ളത്. എന്തെങ്കിലും സംഭവിച്ചാൽ ആരിതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. കാര്യം അങ്ങനെയെങ്കിൽ 2018 മഹാപ്രളയത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്രയും കൃത്യമായ മാനേജ്മെന്റ് സംവിധാനങ്ങളിലൂടെ ഈ ഡാം തുറന്നുവിട്ട വെള്ളം ഒഴുകിക്കളയുമ്പോൾ ഒരു കാര്യം കൂടി വ്യക്തമാവുകയാണ്. 2018 മഹാപ്രളയം അത് മനഃപൂർവ്വം ബോധപൂർവം ഉണ്ടാക്കിയത് തന്നെയാണ്. കാര്യം കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അത്. മനുഷ്യനിർമ്മിതമായ ഒരു അല്ലെങ്കിൽ വരുത്തിവച്ച ഒരു ദുരന്തം തന്നെയായിരുന്നു 2018 മഹാപ്രളയം എന്ന് നിസ്സംശയം തെളിഞ്ഞിരിക്കുകയാണ് ഇപ്പോഴത്തെ ഈ സംഭവങ്ങളിലൂടെ. എന്തായാലും കൃത്യമായ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോവുക. കേരളം ഈ പറഞ്ഞതുപോലെ പ്രകൃതി ദുരന്തങ്ങളുടെ നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വരും വർഷങ്ങളിലും നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിക്കണം. ഇത്തരത്തിലുള്ള മേഘവിസ്ഫോടനങ്ങളും അതിപ്രളയവും തീവ്ര മഴയും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഉള്ള ഒരു ജീവിത രീതിയിൽ വേണം ഇനി നമ്മൾ മുന്നോട്ട് പോകാൻ. അതിന് ആവശ്യമുള്ള സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകണം. മറ്റൊരു ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നത് ഈ സുരക്ഷാ ക്യാമ്പുകൾ ഇപ്പോൾ പലരെയും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റുന്നുണ്ട്. കോവിഡ് മാറി വരുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും കോവിഡിന്റെ ഒരു വ്യാപനം ഉണ്ടാകുമോ എന്നുള്ള ഒരു ഭീതി കൂടി ഒരു വശത്ത്. തീർച്ചയായിട്ടും കോവിഡ് ഒരിക്കലും കേരളത്തിൽ നിന്നും വിട്ടൊഴിഞ്ഞു പോയിട്ടില്ല. സ്കൂളുകൾ തുറക്കാൻ വേണ്ടി എല്ലാ സ്കൂളുകളും ശുചീകരിക്കുകയും സാനിറ്റൈസേഷൻ പരിപാടികളൊക്കെ ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത് ദുരിതാശ്വാസ ക്യാമ്പുകളായി വീണ്ടും ഈ സ്കൂളുകൾ പോകുന്നത്. അപ്പോൾ ഇനി വീണ്ടും ഈ സ്കൂളുകൾ ഒന്നേന്ന് ശുചീകരിക്കേണ്ടി ഒട്ടനവധി കാര്യങ്ങൾ ഇതിന്റെ പിന്നിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. 25-ാം തീയതി കോളേജുകൾ തുറക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാര്യം അടുത്ത 2-3 ദിവസങ്ങളിലേക്കുള്ള കാലാവസ്ഥാ പ്രവചനം അത്തരത്തിലാണ്. തീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്തായി തീരും എന്നുള്ളത് നമുക്കും ഇപ്പോൾ പ്രവചിക്കാനാകില്ല. ഏതായാലും ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ സമയം വരെ കേരളത്തിൽ മറ്റ് അനിഷ്ടങ്ങളൊന്നുമില്ല. ഡാമുകൾ 8 ഡാമുകളോളം തുറന്നിരിക്കുകയാണ്. എല്ലായിടത്തും വെള്ളം കുതിച്ചു പായുകയാണ്. പക്ഷേ ജനജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ വലിയ അനിഷ്ടങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അത് അങ്ങനെ തന്നെ തുടരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ പറഞ്ഞതുപോലെ പ്രകൃതി വിഭവങ്ങൾ, പ്രകൃതിയെ നമ്മൾ എത്രത്തോളം അങ്ങോട്ട് കണ്ട് ആരാധിക്കുന്നുവോ അത്രത്തോളം പ്രകൃതി തിരിച്ചു തരും എന്നുള്ള ആ ഒരു സന്ദേശം അത് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്കെങ്കിലും എത്തിക്കാൻ ഈ ഒരു അവസരത്തിൽ നമ്മൾ സമയം കണ്ടെത്തണം. ഇതൊക്കെ നമുക്ക് ലഭിക്കുന്ന ഓരോ പാഠങ്ങൾ തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ പഴിചാരാൻ ആര് എന്നുള്ളതല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ഒരു ഘട്ടം കടന്നു കയറുക, അതിനുശേഷം കൃത്യമായ ഒരു ഹോംവർക്ക് നടത്തിക്കൊണ്ട് ഇതിനെ എങ്ങനെ അതിജീവിക്കാം എന്നുള്ള ഒരു കണ്ടെത്തലായിരിക്കണം നമ്മുടെ ഭരണാധികാര വർഗങ്ങൾക്ക് ഉണ്ടാകേണ്ടത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.